അവിടെ നമ്മളെ വന്നു കാണുന്നോ? നമ്മുടെ നാട്ടിലെ കർഷകരെ ഒരു പ്രധാന പ്രശ്നമാണ് ഇപ്പോൾ പന്നിശല്യം, രൂക്ഷമായ പന്നിശല്യം. പന്നിശല്യം കൊണ്ട് ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഗവൺമെന്റിന്റെ കീഴിൽ, സർക്കാരിന്റെ കീഴിൽ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. 2022 ഇറങ്ങിയ ഉത്തരവാണ്. ഇത് പ്രകാരം ഈ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായുള്ള സ്ഥലത്ത് വെടിവെച്ച് കൊല്ലാനുള്ളൊരു ഉത്തരവുണ്ട്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് നമ്മുടെ കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ആണത് പ്രസിഡന്റിനോട് നേരിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ എന്ന്. മേഡം, അത് എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? സാധാരണ കർഷകന് ഇങ്ങനെ പന്നിശല്യം വന്നു കഴിഞ്ഞാൽ എന്താണ് പഞ്ചായത്തിൽ വന്ന് എന്താണ് ചെയ്യേണ്ടത്? ഇത് 2022 ഒരു 5-ാം മാസത്തില് വന്നിട്ടുള്ള ഒരു ഉത്തരവാണ്. അതായത് എങ്ങനെയെന്ന് വെച്ചാല്, ഈ ജനവാസ മേഖലകളില് അവരുടെ സ്വത്തിനും, അതായത് കൃഷി നാശങ്ങളാണ് ഇപ്പൊ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ നാശം വരുത്തുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് അതായത് ഒരു പഞ്ചായത്തിന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അതായത് പെർമിഷൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ആ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. ആ ഉത്തരവില് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെന്ന് വെച്ചാല്, അത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനായിരിക്കും ആ ഒരു ഫോറസ്റ്റി വാർഡന്റെ ചുമതലയും, അതുപോലെ തന്നെ ഇതിന് ഉത്തരവിറക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരും ആയിരിക്കും. ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ അത് ഭരണസമിതി, അതായത് നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിലൊക്കെ ഉള്ള ഗൺ ലൈസൻസ് ഉള്ള, ഫോറസ്റ്റി ലൈസൻസ് ഉള്ള ആളുകള് പഞ്ചായത്തിലേക്ക് ഇതിന് സമർപ്പിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തില് ഗ്രാമപഞ്ചായത്ത് 16 ആളുകളുടെ, അതായത് ഫോറസ്റ്റി ലൈസൻസ് ഗൺ ലൈസൻസ് ഉള്ള 16 ആളുകളുടെ ലിസ്റ്റ് ഭരണസമിതി അംഗീകരിച്ചു. അതിനുശേഷം കർഷകര് നമ്മുടെ പഞ്ചായത്തിൽ തരുന്ന പരാതിക്കനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, അത് വെച്ച് നമ്മൾ ഇവരുമായി കോണ്ടാക്ട് ചെയ്തിട്ട് വാർഡ് തലങ്ങളിൽ മെമ്പർമാരും കൂടിയിട്ട് അത് എന്താ പറയാ, കൊന്ന്, അതായത് വെടിവെച്ച് കൊല്ലാനുള്ള നടപടികൾ നമ്മൾ അങ്ങനെയാണ് ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കാറ്. ഇതൊരു ഓർഡറിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ രൂക്ഷമായ പന്നിശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കർഷകന് ഇത് നേരിടുന്നുണ്ടെങ്കിൽ, നമ്മൾ പരാതി പഞ്ചായത്തിൽ ഒരു വൈറ്റ് പേപ്പർ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഉടനെ അതിനൊരു നടപടി എടുക്കുന്നതാണ് ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു. നമ്മുടെ നാട്ടില് അങ്ങനെ ഫുള്ള് പാടവും കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഫുള്ള്. അപ്പോൾ ഒരുപാട് പന്നിശല്യമുണ്ട്. 100 കണക്കിന് പന്നികളാണ് ഈ പാടത്തെ കൂടെ രാത്രി നടക്കുന്നത്. രാത്രി എന്ന് മാത്രമല്ല, പകല് വരെ പന്നികളാകെ നടന്നാണ് കൃഷി നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ പാടെ കൂടിയാണ്ട് പഞ്ചായത്തിൽ ഫോറസ്റ്റിലൊക്കെ പരാതിപ്പെട്ടാണ്ട് ഇപ്പം അതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ മറ്റേ പഞ്ചായത്തുകാർ വേട്ടക്കാരെ വിട്ടിക്കണം. കുറേ വേട്ടക്കാരുണ്ടെന്ന് പറഞ്ഞു, വേട്ടക്കാരും നായ്ക്കളും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് പന്നികളെ അടിച്ചു തുരത്താൽ പരിപാടിയാണ്. റിസാന ഇന്ന എത്ര കമ്പിയൊക്കെ കുത്തിക്കൊല്ലാലോ? അല്ലേ, ഞാന് വേട്ടക്കാര് വെടിക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കമ്പി കൊണ്ടാവും നിങ്ങൾ എഴുതി ഫോറസ്റ്റുകാരാ നിങ്ങളെ. ഇത്രയും വലിയ കാടോടല്ലേ ഈ അപ്പളാറിന്? ഇതിൽ പന്നിയല്ല, അതിൽ ആന ദിനോസറൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെ എങ്ങനെ പന്നിനെ കിട്ടും? ആ അതിനെങ്ങനെ പന്നിനെ കിട്ടുക? ആ വടി കൊണ്ടൊന്ന് കൊടുത്തൂടെ നിങ്ങക്ക്? നല്ല ടീമാണ്. ഒന്നിനെ ബെഡ് കിട്ടിക്കണ്. അവിടെ നമ്മൾ കാണുന്നുണ്ടോ?
ഇത് രണ്ട് രണ്ടുണ്ടല്ലേ. ഇത് ഈ നീല ഏറ്റക്കോയിലെ ഏത് വിടാ നീ? അങ്ങനെ ഏറ്റക്കോയിൽ രണ്ടുണ്ട്, സിംഗിളിലൊക്കെ ഉണ്ടകളൊക്കെ ഒന്ന് തന്നെ കണ്ടോ. അങ്ങനെയൊക്കെ ഇവിടെ ആള് ഇവിടെ കാള് സാറേ. അതൊരു പന്നിയാണ്. അടുത്ത പന്നി എവിടത്തെ കൊണ്ടുക്കണ്? കുട്ടിന്നല്ല ഇതിനെ.